തിരൂരങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആക്രമിച്ച പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാകുന്നു. 2020 ഡിസംബറിലാണ് സാമൂഹ്യ വിരുദ്ധർ സ്കൂൾ ആക്രമിച്ചത്. തുല്യതാ പഠിതാക്കളുടെ സർട്ടിഫിക്കറ്റുകൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുള്ള പ്രതികൾ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പിടിഐ ആരോപിക്കുന്നത്. 2020 ഡിസംബർ ഒരു വെള്ളിയാഴ്ചയാണ് തിരൂരങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കോൾ കേരള ഓഫീസിന് അജ്ഞാതർ തീയിട്ടത്. ഇവിടെയുണ്ടായിരുന്ന സാധനങ്ങൾക്ക് പൂർണ്ണമായും തീയിട്ട പ്രതികൾ സ്റ്റാഫ് റൂമും ലൈബ്രറിയും പ്രവർത്തിക്കുന്ന മുറി കുത്തിത്തുറന്ന് നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന നാളിതുവരെയായിട്ടും ഒരു പ്രതിയെപ്പോലും പിടികൂടാൻ പോലീസിനായിട്ടില്ല. ഈ വിഷയത്തിൽ കേസിന്റെ പ്രാരംഭത്തിൽ പോലീസുകാരുടെ വരവും പോലീസുകാരുടെ പിന്നെ അന്വേഷണമൊക്കെ ആയിട്ട് സമഗ്രമായ അന്വേഷണം നടക്കുന്ന പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ പുടുന്നനെ ദിവസങ്ങൾ ചെല്ലുന്നതോറും അതിന്റെ തീക്ഷ്ണത കുറഞ്ഞു വന്നു. ലാപ്ടോപ്പ്, വിദ്യാർത്ഥികളുടെയും തുല്യതാ പഠിതാക്കളുടെയും സർട്ടിഫിക്കറ്റുകൾ എന്നിവ കത്തിച്ച് നശിപ്പിച്ച പ്രതികൾ ബാക്കിയുള്ളവ കീറി നിലത്ത് വിതറുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കേണ്ട വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയാസപ്പെട്ടാണ് അവ ഓരോ തവണയും നൽകുന്നത്. ഇത് അന്നുണ്ടായ നഷ്ടങ്ങളൊക്കെ നികത്തുന്നതിന് ഈ പാവപ്പെട്ട രക്ഷിതാക്കളുടെ മക്കൾ പഠിക്കുന്ന ഒരു പൊതുവിദ്യാലയം എന്ന നിലയിൽ അവരുടെ PTA ഫണ്ട് അവർക്ക് വേണ്ടി ചെലവാക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അതിൽ നിന്നാണ് ഇതൊക്കെ പരിഹരിക്കാൻ പണം കണ്ടെത്തിയത്. അതുകൊണ്ട് നിലവിൽ സ്കൂളിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ അക്രമം നടത്തിയിട്ടുള്ളത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പക്ഷേ അതിന് കൃത്യമായ തെളിവുകൾ ഇല്ല എന്നാണ് പോലീസ് സ്കൂൾ അധികൃതർക്ക് നൽകിയ വിശദീകരണം. കുറ്റം ചെയ്ത പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കുറ്റക്കാരുടെ കയ്യിൽ നിന്നും സ്കൂളിന് സംഭവിച്ച നാശനഷ്ടങ്ങളുടെ തുക ഈടാക്കണമെന്നും PTA ആവശ്യപ്പെട്ടു. 24 തിരൂർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.